ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നതും ഒടുക്കത്തെ വിശപ്പ് കേട്ടോ. അങ്ങനെ എനിക്ക് കിട്ടിയത് പൊട്ടേറ്റോ ആണ്. അപ്പം എന്ന് വിചാരിച്ച് പൊട്ടേറ്റോ ടൊർണാഡോ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പൊട്ടേറ്റോ നല്ല ക്ലീൻ ചെയ്ത് വുഡൻ സ്റ്റിക്ക് വേണം കേട്ടോ. എൻ്റെ വുഡൻ സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇർക്കോലി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. അത് നല്ല ക്ലീൻ ചെയ്തെടുത്ത് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം. ഇതിന് കുറച്ച് കലാപരമായ കഴിവ് വേണം, എനിക്കതില്ല. പിന്നെ ഇതിന് മസാലയ്ക്ക് വേണ്ടിയിട്ട് കോൺഫ്ലോർ, മൈദ ഇല്ലാത്തതുകൊണ്ട് അരിപ്പൊടി എടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കസൂരി മേത്തിയും ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നല്ല ഒരു ലൂസ് ബാറ്ററാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് കുറച്ച് നേരം അവിടെ വെച്ച് ഞാൻ അത് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫോയിൽ പേപ്പർ വെച്ച് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതങ്ങ് വെക്കാം. ആൻഡ് ഇതാവാൻ വേണ്ടി ഒരു 1.5 കാത്തിരിപ്പായിരുന്നു. വിശന്നിട്ട് പാടില്ല. ഇതായ ടൈമിൽ വീണ്ടും നമുക്ക് മറിച്ചിടണം. എൻ്റെ അപ്പുറത്തെ സൈഡും നമുക്കൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചീസും കൂടി ഇട്ടിട്ട് അങ്ങ് എയർ ഫ്രൈ ചെയ്തെടുത്ത് കാണാനൊരു വലിയ ലുക്കില്ലെങ്കിലും കഴിക്കാനും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കത്ര ഇഷ്ടമായില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം വിശപ്പിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.